പഴയ വണ്ടിയാണ്, മണ്ണിൽ താന്നു പോയതാണ്. എൻ്റെ മോനെ 2006 ലൈലൻഡ് ലിങ്സിൻ്റെ എൻജിനാണ്. പൊളി സാധനമാണ്. സ്റ്റിയറിങ്, ഡ്രൈവർ സീറ്റ്. ഏകദേശം 8 കൊല്ലം 9 കൊല്ലം 10 കൊല്ലത്തോളം നിർത്തിയിട്ട ഒരു വണ്ടിയാണ്. എന്നിട്ടൊരു 10 കൊല്ലം സാധാരണ നിർത്തിയിട്ട വണ്ടിയുടെ അവസ്ഥ ഇതല്ല. എന്നാലും അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ക്ലച്ചോ? ക്ലച്ച് വർക്കിങ്ങാ. ഓ, സ്മൂത്താ. അല്ല, വർക്കിങ്ങാ. ആ, ക്ലച്ചൊക്കെ വർക്കിങ്ങാ. വർക്കിങ്ങാ അല്ലേ? 10 കൊല്ലം കിടന്ന വണ്ടിയാന്നുള്ളൊരു ഇതില്ല. 10 കൊല്ലം സാധാരണ 2 കൊല്ലം കിടക്കുന്ന വണ്ടി തന്നെ ആകെ കുളമാകുന്നത്. പെട്ടിയൊക്കെ ഇളകി പോരും. ബാറ്ററി ഒന്നുമില്ല. പാമ്പ് കാണും. ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല. ഇറങ്ങാം. സ്റ്റെപ്പൊക്കെ ആകെ തകിടൊക്കെ ചിലപ്പോൾ ഇതിനകത്തേക്ക് പോവും. പത്ത് കൊല്ലം കിടന്നൊരു 10 കൊല്ലം കിടന്നൊരു